ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ 9-ാം ദിനമായ ഇന്നത്തെ ചിന്താവിഷയം, നോമ്പ് അദൃശ്യതയിൽ നിന്നും ദൃശ്യതയിലേക്കുള്ള വിളി, ലെൻറ്റ് എ കോൾ ടു ബി വിസിബിൾ. അതിനെ ആസ്പദമാക്കി എടുത്തിരിക്കുന്ന വേദഭാഗം ഉൽപ്പത്തി പുസ്തകം 3:9 വാക്യം, യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെ എന്ന് ചോദിച്ചു. ദൈവം അരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്ത് പാപിയായ മനുഷ്യൻ, ആ പാപം മൂലമുണ്ടാകുന്ന ചില തിരിച്ചറിവുകളും ഭയവും കാരണം ദൈവത്തിൽ നിന്നും ഓടിയൊളിക്കുന്ന സന്ദർഭത്തിൽ മനുഷ്യനെ ദൈവം വിളിച്ചു ചോദിക്കുകയാണ്, നീ എവിടെ? നാമും പലപ്പോഴും പാപത്തിൻ്റെ വലയിൽ അകപ്പെട്ട് പിന്നീടുണ്ടാകുന്ന കുറ്റബോധത്താലും തിരിച്ചറിവുകളാലും ദൈവത്തിൽ നിന്നും ഓടിയൊളിക്കുന്നവരായി തീർന്നിട്ടില്ലേ? എന്നാൽ നാം ഓരോരുത്തരോടും യഹോവയായ ദൈവം ചോദിക്കുകയാണ്, നീ എവിടെ? മറ്റൊരു നോമ്പുകാലം കൂടി സമാഗതമായിരിക്കുന്നു. Lent is a time of fasting and abstinence. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും വർജിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും ഉപവാസത്തിലുമൊക്കെയായി നോമ്പ് ആചരിക്കുന്നു. എന്നാൽ നമ്മുടെ നോമ്പാചരണത്തിലൂടെ യഥാർത്ഥമായ ദൈവത്തെങ്കിലേക്ക് അടുക്കുവാൻ, ദൈവകൃപയുടെ നിഴലിലായിരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ പാപത്തിൻ്റെ മറവിൽ നിന്നുകൊണ്ടാണോ നമ്മുടെ നോമ്പാചരണം? പലപ്പോഴും നമ്മൾ പറയുന്ന സങ്കടമാണ്, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. വിശ്വാസം നഷ്ടപ്പെട്ട് സംശയത്തിൻ്റെ നിഴലിൽ പലപ്പോഴും ദൈവത്തിൻ്റെ വിസിബിലിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ നാം ആയിപ്പോകാറുണ്ട്. എന്നാൽ നാം നമ്മോട് തന്നെ ഒന്ന് ചോദിക്കണം, ആം ഐ വിസിബിൾ ടു ഗോഡ് ഓർ ആം ഐ ഹൈഡിങ് അവേ ഫ്രം ഗോഡ്? ഞാൻ ദൈവത്തിൽ നിന്നും ഓടിയൊളിക്കുന്ന അവസ്ഥയിലാണോ? നോമ്പെന്നത് കേവലം വർജനവും വെറുതെ പേരിനുള്ള ഉപവാസവും പ്രാർത്ഥനയും മാത്രമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ പാപത്തിൻ്റെ എല്ലാ മറവുകളും എടുത്തു മാറ്റി ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള ഒരു സമയമായി നോമ്പ് മാറണം. Lent is a time to make ourselves visible to God. അങ്ങനെ യഥാർത്ഥമായ ദൈവവിളി കേൾക്കുവാൻ, ദൈവത്തിന് നമ്മെ തന്നെ ദൃശ്യമാക്കുവാൻ, ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുക്കുവാൻ ഈ നോമ്പിലൂടെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.